Hi dear children, welcome back to our physics class. Today we are discussing our second chapter, that is equations of motion. In the last class we learned the first equation of motions, and also we are doing some problems relating to acceleration, etc. And today we are going to learn time, position, graph. So here two values are giving, that is time, another one is position. Relating to these two, we can draw a graph. So before that, what is graph? It has a two-dimensional diagram. It can be connecting two values, or we can say is that it can be depicted connecting two values. Alle 2D aanu nammal 2D 3D nu valladana 2 dimensional aanu pinyo rendu values ne connect cheyunnana endu graph. And also a graph has two axes. You can see in this diagram two axes, that is x axis and y axis, or we can say is that horizontal axis is x axis and vertical axis is y axis, and joining or meeting these two axes, there is a point that is called origin, that is denoted as O. So this is the basic concept of graph. And what is the use of a graph? What is the use of graph? Alle nammude ennum news channel ippo eppol or graph kanikkarunde paladinayum connect cheditte ippo for example idu nammude corona ye connect cheditte eppolum kanikkarunde oro countries ne base cheyumbo aa oru kaiyna mandum ee mandum enganeyana koodu varano korayano alle namukku aa graph nokkiya nammal pettanu paraya avada koodi koranju. Why? Why? Graphs are provide a visual way for your audience to simply examine that data. Alle edoru aalukalkum pettanu kandu kaniya visually vega manasilakkan pattu endil ninnu oru graphil ninnu pinyo. It is an excellent way to present data for easy understanding. Namukku valare easy aayittu karyangal understand cheyan pattum endil ninnu graphil ninnu. Or based on a graph, equations connecting them can be formulated. Namukku equations vegam connect cheyidu undakkan pattum pinyo. And also get information using graph is more simple, and it help for more simple mathematical calculation. Or we can commonly says that all person can easily understand each and everything visually from graph. So this is the main use of graph. Okay, this is a graph. I already says a graph has two axes, x axis and y axis. Clear? So which is the x axis? The horizontal axis. This is the horizontal axis. This is called x axis, and the vertical axis is called y axis. When the x and y axis meet this point, that point is called origin. It is denoted as O. O means origin. Clear? This is the graph. So graph has a two dimensional diagram. So it has two axes, x and y axis, and the axis towards the right from the origin is positive axis. Clear? The axis towards the right, idana right side, idu right side um idu left side um alle, appo ee right side lekulla axis ne nammal endha paraya, that is positive axis. Adha namakku values thannu kanyal nammal positive values evadiya mark kiya, ee right side lekana idu ox lekana nammal mark kiya. And the negative axis, that is ox dash. Clear? Left side like anadu poa ox dash. So this is the ox is the positive values are giving, and ox dash is negative values are giving. Clear? And similarly oy is the positive axis, and oy dash is the negative side of y axis. Clear? And in the 8th standard, we already learned graph. We are finding
leaf surface area using this type of graph. And you can see here is a dark line, alle oru dark aitla lines kaanunnille oru oru box. Appo ee oru end point il ne ivideki oru graph il ethra undava anariyavo, that is 1 cm. Clear? അതായത് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് 1 cm ആണ്, ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് 1 cm ആണ്. അതുപോലെ അടുത്ത ഒരു ഡാർക്കസ്റ്റ് ലൈനിൽ നിന്ന് അടുത്ത ലൈനിലേക്ക് എത്ര തന്നെയാണ്, 1 cm ആണ്. ഇങ്ങനെയാണ് ഗ്രാഫ് വരിക. ഇനി നമ്മൾ ഗ്രാഫ് വരയ്ക്കുന്ന സമയത്ത് നമ്മൾ അതിന് സ്കെയിലൊക്കെ എഴുതണം. ക്ലിയർ? അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അത് നമുക്ക് നെക്സ്റ്റ് നമ്മൾ പറയാൻ പോകുന്ന ഗ്രാഫിൽ ഞാൻ പറയാം. സോ ദിസ് ഈസ് ദി ഗ്രാഫ് പേപ്പർ. ക്ലിയർ? ഇൻ 8th standard വി ഓൾറെഡി find out the surface area of leaf using graph paper. So when we are taking a graph and how to draw a graph, first we write the heading. So first we write time, position, graph. Clear? So this is the heading. Then we draw 2 axes. Clear? Using scale. So I draw a vertical line. So which is this axis? This is y axis, and we should mark arrow mark. And next I draw horizontal axis using scale, we mark x, and this is y, and this line ivada mark ya arrow mark ida, what is it? That is x dash, and y ingane vandu join cheynadu, that is y dash, and the 2 midpoints of x and y axis is this, so that is O, origin. Clear? And when we are drawing time position graph or time velocity graph or time speed graph, we should mark time in x axis. Time position graph ആയാലും time velocity graph ആയാലും time നമ്മൾ എവിടെ മാത്രമേ മാർക്ക് ചെയ്യുള്ളൂ, x axis ൽ വേണം മാർക്ക് ചെയ്യാൻ. അല്ലാത്തത് നമ്മൾ അടുത്തത് എവിടെ മാർക്ക് ചെയ്യും, y axis ൽ മാർക്ക് ചെയ്യും. സോ ഹിയർ ഐ ആം റൈറ്റിംഗ് ടൈം ആൻഡ് ഇറ്റ്സ് യൂണിറ്റ് ഇസ് സെക്കൻഡ്. നെക്സ്റ്റ് വൈ ആക്സിസിൽ എന്തായിരിക്കും അപ്പോൾ ടൈം പൊസിഷനിൽ? പൊസിഷൻ ഇറ്റ്സ് യൂണിറ്റ് മീറ്റർ. ക്ലിയർ? സോ ദിസ് ഈസ് ദ വാല്യൂസ് ഓഫ് ടൈം പൊസിഷൻ. ഹിയർ ടൈംസ് ഐ എം ഗിവിങ് ദ യൂണിറ്റ് സെക്കൻഡ്, ദറ്റ് ഇസ് 0, 1, 2, 3, 4, ആൻഡ് പൊസിഷൻ 0, 10, 20, 30, 40. ഓർ വെൻ ടൈം ഈസ് 0 second, പൊസിഷൻ ഇൻ 0 meter, time 1 second, position 10 meter, 2 second, 20 meter, etc. So, first I mark this time, that is 0, 1, 2, 3, 4. So, I am marking, this is 0, clear? This is the 0 point. And next darkest point, or 1 centimeter, we have to mark it. What is the mark? 1, next 2, next 3. നെക്സ്റ്റ് 4, 5, ഇങ്ങനെ മാർക്ക് ചെയ്യാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ 0 കഴിഞ്ഞിട്ട് ഈ 2 ലൈൻ, ഈ ഒരു ലൈന് കഴിഞ്ഞിട്ട് ഇവിടെ നിങ്ങൾക്ക് 1 കൊടുക്കാം, ഇവിടെ 2 കൊടുക്കാം. ആ ഒരു സെയിം എങ്ങനെയാണോ നിങ്ങൾ മാർക്ക് ചെയ്യുന്നത് ആ ഒരു സെയിം ഡിസ്റ്റൻസിൽ തന്നെ മാർക്ക് ചെയ്ത് പോകണം. ഇപ്പോൾ ഞാനിവിടെ ഒരു 1 സെൻറ്റിമീറ്റർ ഗ്യാപ്പ് ഇട്ടാണ്. നിങ്ങൾക്ക് ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ 0, ഈ 1 ഇവിടെ കൊടുക്കുക, അതായത് 2 സെൻറ്റിമീറ്ററിലാണ് 1 കൊടുത്തത്. പിന്നെ അടുത്ത 2 ഇവിടെ കൊടുക്കണം, ഇവിടെ കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ ഗ്രാഫിൻ്റെ സൈസ് കൂടി വരും. ഇനി നമ്മൾ വൈ ആക്സിസിൽ പൊസിഷൻ എന്തൊക്കെയായിരുന്നു? 0, 10, 20, 30, 40, അത് ഞാനിവിടെ മാർക്ക് ചെയ്യാണ്. ഇതേപോലെ തന്നെ 1 സെൻറ്റിമീറ്റർ ഗ്യാപ്പിലാണ് കൊടുക്കുന്നത്. ഇത് 0 ആണ്, അടുത്തത് 10, ഇത് 20, ഇത് 30, ഇത് 40, ഇത് 50 വയ്ക്കുക. ക്ലിയർ? ഇനി നമുക്കിതിൽ നോക്കിയാൽ കാണാം, ടൈം 0 ആകുമ്പോൾ പൊസിഷൻ 0. അപ്പോൾ ഇവിടെ എവിടെയാണ് വരിക മാർക്കിങ്? ടൈമിൻ്റെ 0 രണ്ടിൻ്റെയും കൂടെ 0 point ഇതാണ്, ഇതല്ലേ? അപ്പം ഞാനിവിടെ മാർക്ക് ചെയ്തു. ഇനി അടുത്തത് എന്താണ്? ടൈം 1 സെക്കൻഡ് ആകുമ്പോൾ പൊസിഷൻ 10 മീറ്റർ ആവുന്നു. എവിടെയാണ് ടൈം 1 സെക്കൻഡ്? ദ 1. ക്ലിയർ? ഈ 1 എന്ന് അപ്പോൾ എത്രയാണ് പൊസിഷൻ വരുന്നത്? 10.
ക്ലിയർ. ഇത് നമ്മൾ ഇങ്ങനെ വരച്ചു, ഇങ്ങനെ വരച്ചു കഴിഞ്ഞാൽ ഇത് രണ്ടും കൂടെ മീറ്റ് ചെയ്യുന്ന പോയിന്റ് ഏതായിരിക്കും? ഇതാണ്. ഇനി നിങ്ങൾക്ക് അങ്ങനെ അറിയാത്തവർ എന്ത് ചെയ്യുക, ഇങ്ങനെ വരച്ചു നോക്കുക, നീട്ടി സ്കെയിൽ വെച്ചിട്ട് ഇങ്ങനെ വരയ്ക്കുക, ഇതാ ഇങ്ങനെ വരയ്ക്കുക, അപ്പോഴും നമുക്ക് ഇത് രണ്ടും കൂടെ ജോയിൻ ചെയ്യുന്ന പോയിന്റ് ഇങ്ങനെ കിട്ടും. ക്ലിയർ. അടുത്ത എത്രയാണ്? ടൈം 2 സെക്കൻഡ്. അപ്പം പൊസിഷൻ 20 മീറ്റർ ആകുന്നുണ്ട്. അപ്പം ഞാനൊന്ന് ഇതും കൂടെ ഒന്ന് സ്കെയിൽ വെച്ച് കാണിച്ചു തരാണ്. അടുത്തത് മുതൽ അങ്ങനെ കാണിക്കില്ല. നിങ്ങൾക്ക് എല്ലാം തന്നെ മനസ്സിലായിട്ടുണ്ടാവും. ഞാൻ ഇതാ ഇതിങ്ങനെ വരച്ചു. വേണമെങ്കിൽ നീട്ടി വരച്ചിട്ട് നിങ്ങൾക്ക് ഏതാണോ മീറ്റിംഗ് പോയിൻ്റ് അവിടെ മാർക്ക് ചെയ്താൽ മതി. അപ്പോൾ ഇതാ 20-ൽ നിന്ന് ഇങ്ങനെ വരച്ചു. ഇത് രണ്ടും കൂടെ ജോയിൻ ചെയ്യുന്ന പോയിൻ്റ് ഇതാണ് അല്ലേ. ഇനി 3 സെക്കൻഡ് ആകുമ്പോൾ 30 ആവുന്നുണ്ട്. അപ്പോൾ 3 സെക്കൻഡിൻ്റെ വാല്യൂ ഇങ്ങനെ നോക്കുക, അങ്ങനെ വന്നു 30, ഇവിടെ നിന്ന് ഇങ്ങനെ വന്നു. ഇത് രണ്ടും കൂടെ ജോയിൻ ചെയ്യുന്ന പോയിൻ്റ് ഇതാണ്. അടുത്തത് 4, അതേപോലെ എന്താണ്, 4 40 ആണ്. 4 ഇങ്ങനെ വന്നു, 40 ഇങ്ങനെ വന്നു. ഇതെല്ലാം കൂടെ ജോയിൻ ചെയ്യുന്ന പോയിൻ്റ് ഇതാണ്. ആൻഡ് ദെൻ അപ്പോൾ നമ്മൾ തന്നിരിക്കുന്ന വാല്യൂസ് കഴിഞ്ഞു. ദെൻ വി ജോയിൻ ദിസ് പോയിൻറ്റ്സ്. സോ ഹിയർ വി ആർ ജോയിനിങ് ദീസ് പോയിൻറ്റ്സ് യൂസിങ് സ്കെയിൽ. വി ഗെറ്റ്, വാട്ട് ഇസ് ദ നേച്ചർ ഓഫ് ദിസ് ഗ്രാഫ്? ദിസ് ഈസ് എ സ്ട്രെയിറ്റ് ലൈൻ. സോ ദിസ് ഈസ് ദി സ്ട്രെയിറ്റ് ലൈൻ. കഴിഞ്ഞോ? ഇല്ല. നമ്മളിനി എന്തെഴുതണം? സ്കെയില് എഴുതണം അല്ലേ. സ്കെയില് നമ്മൾ എവിടെ എഴുതുക? ഒരു ഗ്രാഫിൻ്റെ റൈറ്റ് സൈഡിൽ വേണം സ്കെയിൽ എഴുതാൻ. ക്ലിയർ. അപ്പം നമ്മളിവിടെ സ്കെയിൽ എഴുതാൻ പോവാണ്. എങ്ങനെയാണ് സ്കെയിൽ എഴുതുക എന്നറിയാവോ? നോക്കുക, നമ്മളാദ്യം ഇത് എക്സ് ആക്സിസിനെ കുറിച്ച് എഴുതാം അല്ലേ. അപ്പം നമ്മൾ എഴുതുകയാണ് ഇത് എക്സ് ആക്സിസ്. ഇവിടെ എഴുതുകയാണ് സ്കെയിൽ എന്ന് ഹെഡിങ് കൊടുക്കുക. അണ്ടർലൈൻ ചെയ്തിട്ട് താഴെ നമ്മളാദ്യം എക്സ് ആക്സിസ് എന്ന് എഴുതുക. എക്സ് ആക്സിസ് അല്ലേ. നമ്മളിവിടെ മാർക്ക് ചെയ്തത് എന്താണ്? ഓരോ 1 സെൻറ്റിമീറ്റർ ഗ്യാപ്പിലല്ലേ. അപ്പം നമ്മൾ എഴുതുക, ഇവിടെ നിന്ന് ഇങ്ങോട്ടാണ് കൊടുത്തത്. അപ്പം നമ്മൾ എഴുതും 1 സെൻറ്റിമീറ്റർ. ക്ലിയർ അല്ലേ? 1 സെൻറ്റിമീറ്ററിൽ നമ്മൾ എന്താ കൊടുത്തത്? 0 1 1 എന്ന് പറഞ്ഞാൽ എന്താ? സെക്കൻഡ് അല്ലേ. 1 സെൻറ്റിമീറ്റർ ഈക്വൽ ടു 1 സെക്കൻഡ്. ക്ലിയർ. ഇനി അടുത്തത് വൈ ആക്സിസ് നോക്കാം. വൈ ആക്സിസിലോ, അപ്പം വൈ ആക്സിസ് എന്ന് എഴുതി. ഇനി ഇവിടെയും നമ്മൾ 1 സെൻറ്റിമീറ്റർ ഗ്യാപ്പാണ് എടുത്തത്. അപ്പോൾ 1 സെൻറ്റിമീറ്റർ ഈക്വൽ ടു 0 കഴിഞ്ഞാൽ 10. എന്താണ്? മീറ്ററാണ്. ഇത് ഓരോന്നും 10 ഡിഫറൻസ് അല്ലേ വരുന്നത്. 0 1 10 ആണ്. ഇനി 20 - 10 എന്ന് പറഞ്ഞാൽ ഇവിടെ തമ്മിലുള്ള ഡിസ്റ്റൻസ് 10 മീറ്ററാണ്. 30 - 20 ഇത്ര തന്നെയാണ്, 10 ആണ്. അപ്പം നമ്മൾ ഒരേ സ്കെയിലാണ് കൊടുത്തത്. അപ്പം നോക്കുക, 1 സെൻറ്റിമീറ്റർ ഈക്വൽ ടു 10 മീറ്റർ. സോ ദിസ് ഈസ് ദി സ്കെയിൽ. ക്ലിയർ. ഇതാണ് സ്കെയില്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യുക, ഒരു ഗ്രാഫ് വരയ്ക്കുക. അപ്പോൾ ഗ്രാഫ് വരയ്ക്കുമ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് എന്ത് ചെയ്യണം? ഹെഡിങ് എഴുതണം. നമ്മൾ ആക്സസ് എക്സ് ആക്സസും വൈ ആക്സസ് പോലെ ആരോ മാർക്ക് കൊടുത്തിട്ട് മാർക്ക് ചെയ്യണം. എന്നിട്ട് നമ്മൾ തന്നിരിക്കുന്ന ടൈം ആണെങ്കിൽ ടൈം, ഇതിൻ്റെ യൂണിറ്റ് എഴുതണം. പൊസിഷൻ ആണെങ്കിൽ അതിൻ്റെ മീറ്റർ എഴുതണം. എന്നിട്ട് നമ്മൾ നമുക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു സ്കെയിൽ വേണം ചൂസ് ചെയ്യാൻ. അത് നിങ്ങളെ ഇഷ്ടമാണ് സ്കെയിൽ ചൂസ് ചെയ്യുന്നത്, പക്ഷേ അത് കറക്റ്റ് ആയിരിക്കണം. അതേപോലെ വൈ ആക്സസിൽ എഴുതുക. എന്നിട്ട് നമ്മൾ പോയിൻ്റ് ഇങ്ങനെ മാർക്ക് ചെയ്യുക. എന്നിട്ട് നമ്മളത് ജോയിൻ ചെയ്യുക. ഇവിടെ നമുക്ക് കിട്ടിയിരിക്കുന്ന ഗ്രാഫ് സ്ട്രെയിറ്റ് ലൈൻ ആണ്. പക്ഷേ എല്ലായിടത്തും സ്ട്രെയിറ്റ് ലൈൻ ആവോ? ഒരിക്കലുമല്ല. പല രീതിയിലുള്ള ഗ്രാഫ്സും നമുക്ക് കിട്ടും. സോ ദിസ് ഈസ് ദി എക്സാമ്പിൾ ഓഫ് ടൈം പൊസിഷൻ ഗ്രാഫ്. ദിസ് ഈസ് ദി ടൈം പൊസിഷൻ ഗ്രാഫ് റിഗാർഡിംഗ് ദ മോഷൻ ഓഫ് എ കാർ ഈസ് ഗിവൺ. ക്ലിയർ. ഇതൊരു ടൈം പൊസിഷൻ ഗ്രാഫാണ്. എന്തിനെ കുറിച്ചിട്ടുള്ളതാണ്? ഒരു കാറിൻ്റെ മോഷനെ കുറിച്ചിട്ടുള്ള ഒരു ഗ്രാഫാണ് തന്നിട്ടുള്ളത്. Find out from the graph the distance traveled by the car in 8 seconds is what? എന്താ പറഞ്ഞത്? 8 സെക്കൻഡിൽ ഈ കാറ് എത്ര, 8 സെക്കൻഡ് ടൈം ആയപ്പോൾ ഈ കാർ എത്ര ഡിസ്റ്റൻസ് ട്രാവൽ ചെയ്തു എന്ന് കണ്ടുപിടിക്കണം. ആൻഡ് 8 സെക്കൻഡ് ആൻഡ് ഓൾസോ 5 സെക്കൻഡ്. 8 സെക്കൻഡ് ആൻഡ് 5 സെക്കൻഡ്. സോ ഫസ്റ്റ് ഈസ് 8 സെക്കൻഡ് അല്ലേ. ടൈം പൊസിഷൻ ഗ്രാഫാണ്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാം ഇവിടെ ഓരോന്നും പൊസിഷൻ ഈ സൈഡിലുണ്ട്. 10, 20, 30. ഇവിടെ 2, 4, 6, 8, 10 എന്ന് പറഞ്ഞിട്ടുള്ള സൈഡാണ് കൊടുത്തത്. നമ്മളോട് പറഞ്ഞിട്ടുള്ളത് 8 സെക്കൻഡ് കഴിയുമ്പോൾ കാർ എത്ര ഡിസ്റ്റൻസ് ട്രാവൽ ചെയ്തു എന്ന് കണ്ടുപിടിക്കണം. ക്ലിയർ. സോ ദിസ് ഈസ് ദ, നമുക്കറിയാം എക്സ് ആക്സിസിലാണ് നമ്മൾ എന്ത് മാർക്ക് ചെയ്യുക, ടൈം മാർക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിവിടെ ടൈം നോക്കാം, 8 സെക്കൻഡ് അല്ലേ. നമ്മൾ എന്താ ചെയ്യുക, 8 സെക്കൻഡ് എന്ന് നമ്മൾ നേരൊരു ലൈനിങ് വരയ്ക്കുക. അപ്പോൾ നമ്മളിവിടെ ഒരു ഗ്രാഫ് കണ്ടിട്ടില്ലേ, നിങ്ങൾ ഈ ഒരു സ്ട്രെയിറ്റ് ലൈൻ കണ്ടില്ലേ.
ഈ ഒരു ഗ്രാഫിൽ ഇങ്ങനെ വരയ്ക്കുമ്പോൾ ഇത് എവിടെയാണോ ചെന്ന് മുട്ടുന്നത് അവിടെ നമ്മൾ മാർക്ക് ചെയ്യാം. ക്ലിയർ? ആ അവിടെ നിന്ന് നേരെ ആ ഇത് ജോയിൻ ചെയ്യുന്ന ഈ ലൈനിൽ ജോയിൻ ചെയ്യുന്ന പോയിന്റ് കണ്ടോ, ഇവിടെ നിന്ന് നമ്മൾ ഇങ്ങനെ ഇങ്ങോട്ട് നോക്കുക, അതായത് നമ്മുടെ വൈ ആക്സിസിലേക്ക് നോക്കണം. ഇങ്ങനെ വൈ ആക്സിസിലേക്ക് നോക്കുമ്പോൾ ഇത് നേരെ ഇങ്ങനെ സ്കെയിൽ വെച്ച് വരച്ചാൽ എവിടെയാണ് എത്തുക, 40 ആണ്. അപ്പം നമുക്ക് പറയാൻ പറ്റും 8 സെക്കൻഡ് കഴിഞ്ഞപ്പോൾ കാർ എത്ര ഡിസ്റ്റൻസ് ട്രാവൽ ചെയ്തു, 40 meters. ക്ലിയർ? യൂണിറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ടാവും, ചിലപ്പോൾ സെൻറ്റിമീറ്റർ ആയിരിക്കും അല്ലെങ്കിൽ കിലോമീറ്റർ ഒക്കെ കൊടുത്തിട്ടുണ്ടായിരിക്കാം, എന്താണെങ്കിലും അത് മാർക്ക് ചെയ്യാം. അപ്പം ദറ്റ് ഇസ് 40 meters. ക്ലിയർ? അപ്പോൾ 8 സെക്കൻഡ് കഴിഞ്ഞപ്പോൾ കാർ എത്ര മീറ്റർ ട്രാവൽ ചെയ്തു, 40 meters. ക്ലിയർ ആണല്ലോ. നെക്സ്റ്റ് കഴിഞ്ഞോ? ഇല്ല, ഒരു ക്വസ്റ്റ്യൻ കൂടെ ഉണ്ട്. എന്തായിരുന്നു? 5 സെക്കൻഡ് കഴിഞ്ഞപ്പോൾ കാർ എവിടെ എത്തി, അല്ലേ? 5 സെക്കൻഡ്. ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. ഇപ്പോൾ ഞാൻ ഇവിടെ 5 എന്ന് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ഒരു മിനിറ്റ് നോക്കാം. ഇവിടെ നിങ്ങൾ ഈ എക്സ് നോക്കിയേ, എക്സ് ആക്സിസിൽ 0 കഴിഞ്ഞപ്പോൾ നെക്സ്റ്റ് 2 ആണ്, നെക്സ്റ്റ് 4, 6, 8, 10, അല്ലേ? അതായത് നമ്മുടെ വൈ ആക്സിസിൻ്റെ സ്കെയിൽ എങ്ങനെ, സോറി, എക്സ് ആക്സിസിൻ്റെ സ്കെയിൽ എങ്ങനെ എഴുതിയിട്ടുണ്ടാവുക, 1 centimeter ഈക്വൽ ടു 2 seconds ആണ്, അല്ലേ? 1 centimeter ഈക്വൽ ടു 2 seconds ആണെന്ന് പറയാം. ക്ലിയർ? അതായത് 0 കഴിഞ്ഞാൽ ഒരു 1 ഇവിടെ നടുക്ക് കാണും, അതായത് 0 2 നേരെ 1/2 അല്ലേ, അതായത് സെൻറ്ററിലുള്ള ഈ ഒരു ലൈനായിരിക്കും എന്ത്, 1, പിന്നെ 2. അപ്പോൾ 3 എവിടെയായിരിക്കും, ഇതിൻ്റെ 2 ഉം 4 ഒത്ത സെൻറ്ററിലാണ് എന്ത് വരിക, 3 ഇവിടെയല്ലേ വരിക, ആണ്. 4 കഴിഞ്ഞാൽ 4 ഉം 6 ഉം സെൻറ്ററിലായിട്ടായിരിക്കും എന്ത് വരിക, 5 വരിക. അതായത് ഈ ഇത് കട്ടിയുള്ള രണ്ട് ലൈൻ്റെ ഇടയിലും കുറച്ചും കൂടെ, അത്രത്തോളം ഇല്ലെങ്കിലും ഇത്തിരിയും കൂടെ ഡാർക്കായിട്ടുള്ളൊരു ലൈനാണ് നമ്മൾ നേർ ഹാഫ് ആയിട്ട് കാണാം. അപ്പോൾ ഇവിടെ നോക്കിയേ, 4 ഉം 6 ഉം സെൻറ്ററിലാണ് 5 ഉള്ളത്, അല്ലേ? അപ്പോൾ നമ്മളിവിടെ 5 centimeter നമുക്ക് കിട്ടി. അത് ഗ്രാഫിൽ എപ്പോഴും കൊടുത്തോളണമെന്നല്ല, നമ്മളിങ്ങനെ നോക്കി പിടിക്കണം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഈ 5 നിന്ന് നമ്മളൊരു സ്ട്രേറ്റ് ലൈൻ ഇങ്ങനെ മുകളിലോട്ട് വരയ്ക്കുക. വരയ്ക്കുമ്പോൾ നമ്മുടെ ഈ ഗ്രാഫിൻ്റെ മുകളിൽ എവിടെയെങ്കിലും ഇത് പോയിട്ട് തട്ടും. ക്ലിയർ അല്ലേ? അങ്ങനെ തട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അവിടെ മാർക്ക് ചെയ്യണം. എന്നിട്ട് അവിടെ നിന്ന് നമ്മൾ എങ്ങോട്ട് വരയ്ക്കുക, പൊസിഷൻ, അതായത് വൈ ആക്സിസിലേക്ക് ഹൊറിസോണ്ടലായിട്ടൊരു ലൈന് വരയ്ക്കുക. ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് വരച്ചു, അല്ലേ? അപ്പോൾ ഇതിവിടെ തട്ടി. ഇത് എത്രയാണ് വാല്യൂ നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? അതായത് 20 ഉം 30 ഉം സെൻറ്ററിലാണ്, അല്ലേ? 20 ഉം 30 ഉം നേ സെൻറ്ററിൽ എന്താ വരിക, ആവറേജ് കണ്ടാലും മതി. സെൻറ്റർ എന്താണെന്ന് കണ്ടുപിടിക്കാൻ അറിയാത്തവർ ആവറേജ് കാണുക, എങ്ങനെയാണ് ആവറേജ് എങ്ങനെയാണ് കാണുക, എന്താണ് രണ്ട് വാല്യൂസ് പ്ലസ് ചെയ്യുക ഡിവൈഡഡ് ബൈ 2, അതായത് 20 + 30 / 2. 20 + 30 എന്ന് പറഞ്ഞാൽ എത്രയാ, 50 ആണ്. 50 പകുതി എത്രയാണ്, ഹാഫ്, ഡിവൈഡഡ് ബൈ 2 എന്ന് പറഞ്ഞാൽ ഹാഫ് ആണ്, എത്ര കിട്ടും, 25 എന്ന് കിട്ടും. അപ്പോൾ നമുക്കിവിടെ എത്രയാണ് വാല്യൂ കിട്ടുക, 25 meters. അതായത് കാർ 5 സെക്കൻഡ് കഴിയുമ്പോൾ എത്രയാണ്, 25 meters ആണ്, അല്ലേ? വളരെ സിമ്പിളായിട്ട് നമുക്ക് ഗ്രാഫ് ഒന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇനിയിപ്പോൾ ഞാൻ വേറൊരു എക്സാമ്പിൾ ചോദിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ 7 സെക്കൻഡ് ക്വസ്റ്റ്യൻ ഇല്ല, ഒരു എക്സ്ട്രാ ചോദിക്കുകയാണ്. 7 സെക്കൻഡ് കഴിഞ്ഞപ്പോൾ കാർ എത്ര മീറ്റർ ഡിസ്റ്റൻസ് ട്രാവൽ ചെയ്തു, ആഫ്റ്റർ 7 സെക്കൻഡ് ഹൗ മച്ച് ഡിസ്റ്റൻസ് ദ കാർ ട്രാവൽഡ്, അല്ലേ? 7 ഇതിനകത്ത് ഉണ്ടോ, ഇല്ല, മാർക്ക് ചെയ്ത് വെച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ 7 കണ്ടുപിടിക്കണം. എവിടെയായിരിക്കും 7 ഉണ്ടാവുക, 6 കഴിഞ്ഞു 7, 8 നടുക്കായിരിക്കും. എവിടെയായിരിക്കും അത് വരിക, കണ്ടോ, ഇതായിരിക്കും ഈ ഒരു പോയിൻ്റാണ് 7, അല്ലേ? നമ്മൾ ഇത് ഞാൻ കൈ കൊണ്ട് ഇങ്ങനെ വരയ്ക്കുകയാണ്, ഇപ്പം സ്കെയിലും കൂടെ പിടിക്കാൻ കഴിയാത്തതുകൊണ്ട്. അപ്പം ഞാനിത് ഇങ്ങനെ വരച്ചു, അതിവിടെ തട്ടി. ക്ലിയർ? സ്കെയിൽ വെച്ച് വരച്ച കറക്റ്റ് ഈ പൊസിഷന് തട്ടു. ഇനി നമ്മൾ എന്ത് ചെയ്യണം, ആ പൊസിഷനിലേക്ക്, അതായത് ആ ഒരു വൈ ആക്സിസിലേക്ക് ഹൊറിസോണ്ടലായിട്ട് ലൈൻ ജോയിൻ ചെയ്യാം. ഈ ലൈൻ ഇങ്ങനെ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എവിടെ എത്തുക, അതായി നടുക്കെത്തും, അല്ലേ? അതായത് 13 ഉം 14 ഉം സെൻറ്റർ, 13 ഉം 14 ഉം സെൻറ്റർ എല്ലാവർക്കും കോമൺ ആയിട്ട് പറയാൻ പറ്റും, എത്രയാ, 35, അല്ലേ? അതല്ല, അതാ പെട്ടെന്ന് കിട്ടാത്തവരുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, 30 + 40 ചെയ്യുക. 30 + 40 എന്ന് പറഞ്ഞാൽ എത്രയാ, 70 എന്ന് കിട്ടും. 70 / 2 എന്ന് പറഞ്ഞാൽ എത്ര കിട്ടും, 35 എന്ന് കിട്ടും. അങ്ങനെ കണ്ടുപിടിച്ചാലും മതി. അപ്പം എത്രയാണ്, 7 സെക്കൻഡ് കഴിഞ്ഞപ്പോൾ 35 meters ഈ കാറ് ട്രാവൽ ചെയ്തു. അപ്പം നമുക്ക് ഇങ്ങനെയാണ് ഒരു ഗ്രാഫിൽ നിന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ആൻസർ ചെയ്തേണ്ടത്. ക്ലിയർ? ചിലപ്പോൾ ഇങ്ങനെ ഗ്രാഫ് തരും, എന്നിട്ട് നമ്മുടെ വാല്യൂസ് ഇല്ലേ, അതായത് ഇപ്പോൾ ടൈം പൊസിഷൻ എന്ന് തന്നിട്ട് 0 ടൈം തരും,
പൊസിഷൻ എത്രയാണ്, സീറോ തരും. ഇനി പൊസിഷൻ തരും, ടൈം എത്രയാണ്, അത് അങ്ങോട്ടും ഇങ്ങോട്ടും ആ ഒരു ബോക്സ് ഫിൽ ചെയ്യാനായിട്ടും ചോദിക്കാറുണ്ട്. ക്ലിയർ? സോ ദാറ്റ്സ് ഓൾ ടുഡേ. താങ്ക് യു. ഒരുപാട് വീഡിയോസൊക്കെ എടുക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് ഇഷ്യൂസ് ഉണ്ടാവും, ക്ഷമിക്കുക. ഓക്കെ, താങ്ക് യു.